അസ്സലാമലൈക്കും. ഇവിടെ പുതിയ കുറെ സാധനങ്ങൾ വന്നിട്ടുണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് കാണിക്കുന്നു. നല്ല അടിച്ചുപൊളി സാധനം വന്നിട്ടുണ്ട്. ഒന്ന് കാണിച്ചു ജസ്റ്റ്. നല്ല വൈറ്റിൽ ചെറിയ ഫ്ലവറായിട്ട് ഇതിന് തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലാക്കിലുണ്ടല്ലേ? നല്ല ബ്ലാക്കിലുണ്ട്. എന്താ മുഞ്ചോക്കെ നല്ലുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്. ഇതിന്റെ എല്ലാം 4 കളേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാശ്മീരി മോഡൽ നല്ല അടിച്ചുപൊളി. ഇതിലെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇതിന് ചെറിയ റേറ്റേ ഉള്ളൂ. ഇതിന്റെ കളേഴ്സ് അതുകൊണ്ട് വരാൻ മറക്കണ്ട. ബ്ലാക്ക് ബേർഡ് ഷർഫിയ. ഓക്കെ, ബൈ ബൈ.